പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ ഒരുങ്ങിട്ടോ. ഒരുങ്ങി ഡ്രസ്സൊക്കെ മാറി ചെറിയ ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് നമ്മൾ മുടിയൊക്കെ ഒന്ന് കെട്ടി പോണിട്ടേലെ കെട്ടിയിട്ട് എപ്പോഴും ഞാൻ അങ്ങനെ കെട്ടാറുക്കാനും ഭയങ്കര പാർട്ടി മുടിയൊക്കെ പിടിച്ച് വലിച്ചിട്ട് അങ്ങനെ ഇരിക്കുമ്പോഴാണ് പെട്ടെന്ന് നോട്ടീസ് ചെയ്തത് ഹെയർ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഗ്യാപ്പ് കാണുന്നത്. അതായത് ഇങ്ങനെ ഒരു ഫ്ലാറ്റ്നെസ് ഗ്യാപ്പ് മാതിരി. അപ്പൊ ഇതിന് വേണ്ടി ഞാൻ ഒരു വൈറൽ പ്രൊഡക്റ്റ് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നല്ല കേട്ടോ, റീറയുടെ ക്യുക്ക് ഹെയർ കുഷൻ കേട്ടോ. അപ്പൊ നമുക്ക് ഇങ്ങനെയാണ് ഈ പ്രൊഡക്റ്റ് വരുന്നത്. ചെറിയൊരു പഫും കാര്യങ്ങളൊക്കെ നമുക്ക് ഡാബ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇത് കാണുമ്പോൾ കുറെ പേര് ചോദിക്കും നിങ്ങൾ ഹെയർ ഓയിൽ യൂസ് ചെയ്യണേ എന്താണ് നിങ്ങൾക്ക് ഇങ്ങനെ സംഭവം വന്നതെന്നൊക്കെ. അപ്പൊ വേറെ ഒന്നല്ല, എന്റെ തലയുടെ പലർക്കും പല ടൈപ്പാണ്. അപ്പൊ എന്റെ ഒരു ഹെഡിന്റെ ഫ്രണ്ട് പോർഷൻ റാ ഷേപ്പിലെ ബാക്കിലേക്ക് ഇങ്ങനെ ഇറങ്ങിയിട്ട് പലർക്കും പല ടൈപ്പാണ്. അപ്പൊ അതാണ് നമുക്ക് അങ്ങനെ വരുന്നത് ഗ്യാപ്പ് വരുന്നത്. പ്രൊഡക്റ്റ് അടിപൊളിയാണെങ്കിലും ഇൻഗ്രീഡിയൻസ് നോക്കണമല്ലോ. അപ്പൊ ഇതിൽ മെയിൻ ഇൻഗ്രീഡിയന്റ് വന്നിട്ട് റൈസ് എക്സ്ട്രാക്ട്, ബ്ലാക്ക് ബീൻ എക്സ്ട്രാക്ട്, ബ്ലാക്ക് സിസം എക്സ്ട്രാക്ട് കേട്ടോ. അപ്പൊ ഇത് നമുക്ക് വാട്ടർ പ്രൂഫ് ആണോ എന്നുള്ളത് നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്ത് പരന്നു വരുമല്ലോ. നമ്മൾ ഇത് അപ്ലൈ ചെയ്യുക, അതിന് ശേഷം ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അതിന് ശേഷം ഞാൻ കുറച്ച് വെള്ളം അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിങ്ങനെ എന്താ പറയാ വാട്ടർ പ്രൂഫ് ആണ്, അതുപോലെ തന്നെ പരക്കണമില്ല. അപ്പൊ ഈ പ്രൊഡക്റ്റ് എക്സ്ക്ലൂസീവ്ലി അവൈലബിൾ ഓൺ പർപ്പിൾ, ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഡീറ്റെയിൽസ് ഈ റൈറ്റ് സൈഡിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും സ്ക്രീനിൽ. ഫ്ലാറ്റ് 40% ഓഫർ കിട്ടാൻ റോഷിനി കൂപ്പൺ കോഡ് യൂസ്